മുല്ലപ്പെരിയാറിലെ മരമുറി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ എൻ സി പി സംസ്ഥാന നേതൃയോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെയും ജില്ലാ പ്രസിഡന്റുമാരുടെയും സംയുക്ത യോഗമാണ് വിളിച്ചിരിക്കുന്നത്. രാവിലെ 10:30 സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശശീന്ദ്രൻ നൽകിയ വിശദീകരണം സംബന്ധിച്ചും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥ ഇടപെടൽ സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാകും. ജോഷി കുര്യൻ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. ജോഷി, അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, മഴയുണ്ടോ കൊച്ചിയിൽ? പി ജി, മഴയുണ്ട്. രാത്രി ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. രാവിലെയും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. രാവിലെയൊക്കെ ഞാൻ രാവിലെ 7 മണിക്കൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓഫീസ് നിൽക്കുന്ന ഭാഗത്ത് ഇപ്പോൾ മഴ തൂളുന്നേ ഉള്ളൂ. പക്ഷെ അല്പസമയം മുമ്പ് നവീന് പോയി കെ എസ് ആർ ടി സി എം ജി റോഡ് അടക്കമുള്ള ഭാഗങ്ങളൊക്കെ പ്രശ്നം, പക്ഷെ അവിടെയൊന്നും വെള്ളം കയറിയിട്ടില്ല. പക്ഷെ പല സ്ഥലങ്ങളിൽ ഇന്നലെ രാത്രി മുതൽ കൊച്ചിയുടെ പല ഭാഗങ്ങളിലും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷെ മറ്റനിഷ്ട സംഭവങ്ങളൊന്നും മറ്റ് ജില്ലയുടെ റൂറൽ മേഖലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലായത്. എന്തായാലും ഇന്നലെ രാത്രി മുതൽ കൊച്ചിയിൽ നല്ല മഴയാണ് പി ജി. ജോഷി, ഈ വനം മന്ത്രി ഇന്ന് എൻ സി പി യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ നിയമസഭയ്ക്കകത്തും പുറത്തും വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു പരിഹാസ കഥാപാത്രമായി നിൽക്കുകയാണ് എ കെ ശശീന്ദ്രൻ. വനം പ്രിൻസിപ്പൽ സെക്രട്ടറി, വനം മേധാവി അടക്കമുള്ളവർ 6 മാസമായി 3 തവണയെങ്കിലും ഫയൽ നീക്കം നടത്തിയിട്ടും താൻ അറിഞ്ഞില്ല എന്നാണ് പാർട്ടി യോഗത്തിലെങ്കിലും വിശദീകരിക്കുന്നതെങ്കിൽ എന്തു മറുപടിയായിരിക്കും അദ്ദേഹത്തിന് കിട്ടുക? പി സി ചാക്കോ കാതിൽ മന്ത്രിച്ചാണ് അദ്ദേഹത്തോട് മാധ്യമങ്ങളുടെ മുമ്പിൽ ആദ്യത്തെ മറുപടി പോലും പറയിപ്പിച്ചത്. എന്തായിരിക്കും എൻ സി പി ഇന്ന് ഇക്കാര്യത്തിൽ വിലയിരുത്തുക? ഇന്നലെ വൈകുന്നേരം പി ജി എൻ സി പി ഒരു വാർത്താക്കുറിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിങ്ങനെ യോഗം നടക്കുന്നുണ്ട്, സംസ്ഥാന എക്സിക്യൂട്ടീവും ജില്ലാ പ്രസിഡന്റും അടക്കമുള്ള ഒരു യോഗം എന്നാണ് പറയുന്നത്. ആ ഇത് വാർത്താക്കുറിപ്പിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം പാർട്ടി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും, ഒപ്പം തന്നെ കേരളത്തിലെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളും ചർച്ചാ വിഷയമാകുമെന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട അർത്ഥം ഈ വനം വകുപ്പും വനം മന്ത്രിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഈ സ്വാഭാവികമായും ഈ ചർച്ചയ്ക്ക് വരും എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലയിൽ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ വിശ്വാസം വനം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള അല്ലെങ്കിൽ പുറക്കാനാവാത്ത തെറ്റുകൾ ഉണ്ടായി എന്ന രീതിയിൽ തന്നെയാണ് ഒരു വിഭാഗം നിൽക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ഈ വനം മന്ത്രിക്ക് വനം മന്ത്രിയുടെ ഓഫീസിൽ വേണ്ട ആക്സസ് ഇല്ലേ, അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ എന്ന രീതിയിലാണ് പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ പറഞ്ഞു വെക്കുന്നത്. എ കെ ശശീന്ദ്രനെതിരെ എടുത്തടിക്കാനുള്ള പ്രധാനപ്പെട്ട വടിയായിട്ട് ഒരു വിഭാഗം ആളുകൾ, പാർട്ടിയിലെ ഒരു വിഭാഗം ഇതിനെ കാണുന്നുണ്ട്. വനം മന്ത്രിയെ ഒന്നും അറിയുന്നില്ലേ, പ്രത്യേകിച്ചും പൊതുസമൂഹത്തിന് മുമ്പിലും എൽ ഡി എഫിലും ഈ വനം മന്ത്രിയും പാർട്ടിയും ഒക്കെ തന്നെ പരിഹാസ കഥാപാത്രമാകുന്നു എന്നൊരു തോന്നൽ അവർക്കുണ്ട്. മാത്രവുമല്ല ഈ എ കെ ശശീന്ദ്രനെ അനുകൂലിക്കുന്ന ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പി സി ചാക്കോ, പ്രത്യേകിച്ചും അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി വന്ന ശേഷം അദ്ദേഹം ഈ പാർട്ടിയിലും ഈ വകുപ്പിലും ഒക്കെ അദ്ദേഹം എടുക്കുന്ന ചില തീരുമാനങ്ങൾ, അദ്ദേഹം നേരിട്ടെടുക്കുന്ന ചില തീരുമാനങ്ങളൊക്കെ തന്നെ പല ആളുകൾക്കും വിയോജിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പി സി ചാക്കോ കോൺഗ്രസിൽ നിന്ന് അടുത്ത കാലത്ത് വന്നയാളാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ പാർട്ടിയിലെ ശശീന്ദ്രന്റെ അനുകൂലികൾ ഒരു വിഭാഗത്തിന് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നാണ് മനസ്സിലായത്. ഇതൊക്കെ ഇന്നത്തെ ചർച്ചയ്ക്ക് വരും. ഏതായാലും ഇക്കാര്യത്തിൽ മുല്ലപ്പെരിയാർ വിവാദത്തിൽ ശശീന്ദ്രൻ ഒന്നും അറിഞ്ഞില്ല അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മന്ത്രിയുടെ ഓഫീസ് ഒന്നും അറിഞ്ഞില്ല എന്ന നിലപാടിൽ വലിയ തോതിലുള്ള ചർച്ചയും തർക്കവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പി ജി. ശരി, ജോഷി പറഞ്ഞതുപോലെ കോൺഗ്രസിൽ ജനാധിപത്യമില്ല എന്ന് എപ്പോഴും ഉറച്ച സ്വരത്തിൽ പരാതി പറഞ്ഞിരുന്ന പി സി ചാക്കോ എൻ സി പി എന്ന പാർട്ടി പൂർണ്ണമായും തൻ്റെ പരിധിയിലെത്തിയപ്പോൾ അതിൽ ജനാധിപത്യം നല്ല രീതിയിൽ നടപ്പാക്കുന്നുണ്ട് എന്ന് ആ പാർട്ടിയിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വന്നിരുന്ന നേതാക്കൾ പലരും പറയുകയാണ്. പക്ഷേ അടക്കം പറയാനേ കഴിയൂ, അതുവല്ലോ പുറത്തു പറയാനുള്ള ധൈര്യമുണ്ടോ എന്നതുകൂടി ഇന്നത്തെ യോഗത്തിൽ നമുക്കറിയാം.